So hi all, welcome back to I tutor. Daralam kuttikal chodikkunna chodyamaana makale njan innu parayan povunnathu. Nikkellarkum ariyaanna karyamaana model exam kazhinju. Model exam ezhutha samayathaanu manasilayathu. Njan iniyum padikkan nannayittu padikkan vittu poya kore karyangal undallo. Appum ini namukku kore samayam kittittund alle ini 20 divasam nammude munpilund examine main examine. Appo aa oru samayam kondu enikku endokke cheyan pattum. Njan ee reethiyil padikkanam ennu daralam kuttikal chodichittund. Ningal cheriyoru tip njan parayan povaanam. Ini angottikkulla പഠനക്രമം എങ്ങനെയായിരിക്കണം അതാണ് നമ്മുടെ ടോപ്പിക്. സംഭവത്തിലുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഫോക്കസ് ഏരിയ തന്നിട്ടുണ്ട്. ഫോക്കസ് ഏരിയ മാറുമോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഉറപ്പിച്ചോളൂ, ഫോക്കസ് ഏരിയ മാറില്ല. കാരണം ഓൾറെഡി ടൈം ടേബിളും സോറി ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ മാറ്റിയിട്ട് നമ്മൾ റീപ്രിന്റ് ഒന്നും ചെയ്യാൻ നമ്മുടെ സർക്കാർ മുതിരില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അത് വിട്ടേക്കൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിലുള്ളൂ, നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിൻ്റെയും ഫോക്കസ് ഏരിയ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് വൃത്തിയായിട്ട് എഴുതി വയ്ക്കുക. അപ്പോൾ നമുക്ക് ആ ഇതൊക്കെയാണോ ഫോക്കസ് ഏരിയ എന്നൊരു ധാരണ ആദ്യം കിട്ടും. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഫോക്കസ് ഏരിയ വായിച്ചു നോക്കുന്ന സമയത്ത് ഇതിലേതൊക്കെയാണ് ഞാൻ കൃത്യമായി പഠിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ധാരണ കിട്ടും. ആ കൃത്യമായി പഠിച്ച കാര്യങ്ങളൊന്ന് ടിക്ക് ചെയ്ത് പോവാം. ഓക്കെ, അങ്ങനെ ടിക്ക് ചെയ്യുമ്പോൾ ആ ഞാൻ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ചെയ്യേണ്ട കാര്യം, ആ ടിക്ക് ചെയ്ത കാര്യങ്ങൾ ഇന്ന് തന്നെ അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ തന്നെ ഒന്ന് വായിച്ച് ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്തുക, നന്നായിട്ട് റീസ്റ്റോർ ചെയ്യുക. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ ഒന്നുകൂടി വായിച്ചത്. അപ്പോൾ ഒന്നുകൂടി ഇത് നമ്മുടെ മൈൻഡിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ തലച്ചോറിലും എന്ത് ചെയ്യും, ഒന്ന് നന്നായിട്ട് ഉറക്കും. ഡീലായേ. ഇനി എന്താ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്? ടിക്ക് ചെയ്യാത്ത കുറേ എണ്ണം ഉണ്ടാവും ഒരു പക്ഷേ, അല്ലേ? അതൊക്കെ നമ്മൾ ഇനി പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഈ പഠിക്കാൻ ഇത്രമാത്രം ഉണ്ടല്ലോ എന്ന് ആലോചിച്ചായിരുന്നു നമ്മൾ ടെൻഷനായിട്ടുണ്ടായിരുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ പഠിക്കാത്ത, നമ്മൾ നിലവിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത ആ ഭാഗങ്ങളെ ഒന്ന് എക്സ്ട്രാ മാറ്റി എഴുതുക, അടുത്ത പേജിലേക്ക് മാറ്റി എഴുതുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു തുടങ്ങണം. ഫിസിക്സ് ആണെന്ന് വിചാരിക്കും, കുറേ കാര്യങ്ങൾ പഠിച്ചു, ജൂൾ നിയമം പ്രതിരോധം ഒക്കെ നമ്മൾ പഠിച്ചു, പക്ഷേ പവർ നമ്മൾ പഠിച്ചില്ലായിരുന്നു. അപ്പോൾ ആ പവർ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പവർ അപ്പോൾ പഠിക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മളത് പഠിച്ചിരിക്കും എന്നുള്ള രീതിയിലേക്ക് മാറ്റി വയ്ക്കുക. പറ്റുമെങ്കിൽ അപ്പോൾ തന്നെ പവറിനെ പറ്റി പഠിക്കുക, പഠിച്ചു രക്ഷണത് ടിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഓരോ സബ്ജക്റ്റും നമ്മൾ ചെയ്യുക. അങ്ങനെ സബ്ജക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സബ്ജക്റ്റ് വൈസ് അതിൻ്റെ ഫോക്കസ് ഏരിയ മനസ്സിലാവും, നമ്മൾ പഠിച്ച ഭാഗങ്ങളും മനസ്സിലാവും, നമ്മൾ പഠിക്കാത്ത ഭാഗങ്ങളും മനസ്സിലാവും. പഠിക്കാത്ത ഭാഗങ്ങൾ എഴുതി വെക്കുന്ന സമയത്ത് അത് നമ്മൾ പഠിക്കണമെന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ പഠിച്ചതിന് ശേഷം അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്യുന്ന അനുസരിച്ച് ആ ഓരോ ടിക്ക് നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ഇങ്ങനെ കൂടി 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 വരുന്നതിന് കാണാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ പറ്റും. സോ ഇതൊരു ടിപ്പാണ്, നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ബാക്കിയുള്ള എഡ്യൂക്കേഷൻ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം.